നമസ്കാരം. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേരളത്തിൽ ഇരുന്നുകൊണ്ട് ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഒരു രാജസ്ഥാനോ അല്ലെങ്കിൽ ഒരു ഉദയ്പൂരോ ഇവിടെ സംഭവിക്കത്തില്ല എന്ന്. അത് വെറും തോന്നൽ മാത്രമാണ് കേട്ടോ. ഞങ്ങളൊരു ചെറിയ ഒരു വീഡിയോ കാണിക്കാം. ഈ കേരളത്തിൽ തന്നെ ഉള്ള ഒരു സ്ഥലം കാസർഗോഡ്, ഈ ആളെ കണ്ടിട്ട്, അതായത് നല്ല പച്ച മലയാളത്തിൽ തന്നെയാണ്, ചില ശൈലിയൊക്കെ കാസർഗോഡ് ശൈലിയാണ്, കാസർഗോഡ് എന്നൊക്കെ ഇടയ്ക്ക് പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് ആൾ കാസർഗോഡുകാരൻ ആവണം, കാസർഗോഡൻ ജിഹാദി ആയിരിക്കണം. നല്ല പച്ചയ്ക്കുള്ള ഒരു ഭീഷണി, അതാണ് ഈ വീഡിയോ. കാവ്യം മുണ്ടും പിന്നെ ഒരു കണ്ണാടിയും വെച്ചിട്ട് ഏതോ കണ്ണക്കളവന് പിന്നെ വായിൽ വന്നതെല്ലാം പറഞ്ഞു, പിന്നെ കൊറേ പാർട്ടീനെ പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല, പാർട്ടീനെല്ലാം പറഞ്ഞു കേട്ടോ, പാർട്ടി അങ്ങനെ ഇങ്ങനെ കൊറേ പറഞ്ഞു. നമുക്ക് പാർട്ടീനെ പറ്റി കൂടുതൽ സംസാരിക്കല്ല, അത് നമുക്കറിയുള്ളൂ. നമ്മളെ ചോര ഇസ്ലാമാണ്. അപ്പോ ചോരന്റെ കളർ ഏതെന്ന് വെച്ചെങ്കില് അത് എല്ലാവർക്കും ഉള്ള കളറാണ്, പക്ഷെ ഞങ്ങൾ ഇസ്ലാമിലെ കുറച്ച് ചോരക്ക് കുറച്ച് പവർ കൂടുതൽ. അപ്പൊ അതുകൊണ്ട് പറയുന്ന നീ പറഞ്ഞില്ലേ എന്ത് കേസും കോടതിയും മാറ്റതും മറിച്ചതും പൈസയും ചെലവും എല്ലാം ഞാൻ നോക്കാം. നീ ഈ പൈസയും ചെലവും നോക്കിയതേ പറ്റൂടാ. ഞങ്ങൾക്ക് പൈസയും വേണ്ട, ഒരു ചെലവും നോക്കണ്ട, സ്വന്തം ഓരോരു ചെയ്യൂടാ. അതിനുള്ള ചങ്കൂറ്റ് മുസ്ലിം ആമ്പിള്ളേർക്ക് ഉണ്ട്. പിന്നെ ഏതോ ഒരു പെണ്ണിന് ഏതോ ഒരു കേറിന്ന് പറഞ്ഞുകൊണ്ട് നീ അതിനെതിരെ കൊറേ വീഡിയോ ഇട്ടിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് അതില് കൊറേ ഡയലോഗും വാചകം അടിച്ചിട്ട് നീ രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട. നിന്റേത് സ്കെച്ച് വീണ്, മനസ്സിലായ? നിന്റെ തീർന്ന്. അതായത് യാസീൻ ഓതിട്ട് ഞങ്ങൾ വിടു, അത് വിട, അത് വേറെ കഥ. പിന്നെ നീ ഇസ്ലാമിനെ പറഞ്ഞിട്ട് ഞങ്ങളെ റസൂലാണ്, അതായത് ഇവിടെ വെച്ച് നെഞ്ചിന്റെ ഉള്ളിൽ വെച്ച് ആരാധിക്കുന്ന നമ്മളെ ഇസ്ലാമിനെ റസൂലാണെ പറഞ്ഞിട്ട് നീ ജീവിക്കും തോന്നാ എനിക്ക് തോന്നാ. അതുകൊണ്ട് പറയാണ്, മുസ്ലിം സഹോദരൻ എല്ലാരും ഇത് വീഡിയോ ക്ലിപ്പ് കേട്ടിട്ടുണ്ടാവും. അപ്പൊ എന്റെ വീഡിയോ കേൾക്കുന്നതിനും കാണുന്നതിനും മുമ്പ് ആ വീഡിയോ കാണുക, ഓൻ എന്താണ് പറഞ്ഞത്. ഇത് പറഞ്ഞിട്ട് നമ്മൾ മിണ്ടാണ്ടിരുന്നാല് അതിനർത്ഥമില്ല. ഓൻ വിചാരിക്കും ആരുമില്ല അല്ലേ. അപ്പൊ ഇതിനെ ഈ വീഡിയോ ഇട്ടിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് അഥവാ ഇത് വളരെ എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ ഞാൻ പറയാണ് ഓക്കെ എന്നെ ഫിനിഷ് ആക്കണം. അഥവാ ഒരിത്തിരി ബാക്കിയുണ്ടെങ്കിൽ അത് പിന്നെ ഊഹിച്ചെടുത്തു, പക്ഷെ അതുക്കും മേലായിരിക്കും. അതുകൊണ്ട് പറയാണ് നമ്മളെ ഇസ്ലാമിനെ എന്ത് നീ പറഞ്ഞതിന്റെ ഒരു ഇതും മനസ്സിലാകുന്നില്ല. എന്ത് വാക്ക് നീ പറഞ്ഞത്? ഖുർആനെ എന്തെന്ന് എനിക്ക് അറിയാം, ആ ഖുർആന്റെ എന്തെന്ന് അറിയാം, അർത്ഥം അറിയാം എനിക്ക്. പിന്നെ എന്ത് നീ വിഷയം പറയുന്നേ? നിന്നെ കൊല്ലല, നീ പേടിക്കണ, നിന്നെ കൊല്ലും, നിന്നെ കൊല്ലല, പക്ഷെ ഇഞ്ചിഞ്ചായി തീർക്കും. നീ പറഞ്ഞില്ല പിന്നെ സാധനം മുറിച്ചിട്ടുണ്ടെന്ന്. ഞങ്ങളത് മുറിച്ചതല്ലേ, പക്ഷേ നിന്റെത് മുറിക്കാത്തത് ആലോചിച്ചോ. ആ മുറിക്കാത്തതും അതിന്റെ താഴെണ്ടല്ലോ കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞ അച്ചാറുടെ പാർസൽ കൊടുത്തേക്കോ നിന്റെ കെട്ടിയോക്ക്, വേറെ ആർക്കല്ല. പുന്നാര മോനെ ഇസ്ലാമിനെ പറയാൻ വരുന്നു, ഓർമ്മ വെച്ചോ ഇനി ഇസ്ലാമിനെ പറയുന്നത്. ഇതോടെ നിന്റെ തീർന്ന്. ഇത് സ്വാമി ഭദ്രാനന്ദ എന്ന് അറിയപ്പെടുന്ന ആൾക്ക് കിട്ടിയ ഒരു ഭീഷണി വീഡിയോയാണ്. അദ്ദേഹത്തിനെ കൊല്ലാക്കൊല്ല ചെയ്യുന്നതും ഇടയ്ക്ക് കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ പറയുന്നത് നമുക്ക് ശരിക്കും അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ആ വാക്കുകൾ. അതുകൊണ്ടാണ് ബീപ്പ് സൗണ്ട് ഇട്ടിരിക്കുന്നത്. പക്ഷേ നല്ല പച്ചയായിട്ടുള്ള ഒരു പക്ഷേ താലിബാനോ ഐസിസോ ഒക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഭാഷയും ശൈലിയുമാണ്. തീർത്തുകളയും ഇല്ലാതാക്കിക്കളയും എന്നൊക്കെയാണ് പറയുന്നത്. മലയാളത്തിലായതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കേരളത്തിൽ ഇരുന്നുകൊണ്ട് ചിലരൊക്കെ വിചാരിക്കും ഉദയ്പൂർ അല്ലെങ്കിൽ രാജസ്ഥാനിൽ നടന്ന സംഭവം ഇവിടെ നടക്കത്തില്ല എന്ന്. വെറുതെയാണ് കേട്ടോ. അവർ എവിടെയും നടത്താൻ പ്രാപ്തരാണ് എന്നല്ല അതിന് യഥാർത്ഥത്തിൽ പറയണ്ടേ, മാനസികമായി അവർ അതിന് റെഡിയാണ്. കാരണം ഭൂമിയിലെ ജീവിതം ആഗ്രഹിക്കുന്നവരല്ല അവർ, ഈ കൂട്ടർ. അവരുടെ തലച്ചോറിൽ കുത്തിവെക്കപ്പെട്ടിരിക്കുന്ന വിഷം അങ്ങനെയല്ല. ഈ ഭൂമിയിലെ ജീവിതത്തെക്കാൾ കൂടുതൽ അവർ ഇഷ്ടപ്പെടുന്നത് എവിടെയോ ഉള്ള സ്വർഗത്ത് കിട്ടുന്ന മദ്യപ്പുയയും 72 ഹൂറികളും മറ്റു സുഖ സൗകര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ്. അതിനാൽ തന്നെ സ്വന്തം ജീവനിൽ ആഗ്രഹമോ ഇഷ്ടമോ അല്ലെങ്കിൽ ഇവിടെ ജീവിക്കണമെന്ന് താല്പര്യവും ഇല്ലാത്തവർക്ക് മറ്റാരുടെയും ജീവൻ നിസാരമായിട്ട് എടുക്കാൻ പറ്റും. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ രാജസ്ഥാനിൽ കണ്ടത്. അത് നാളെ ഒരുപക്ഷെ കേരളത്തിലും അരങ്ങേറും. കരുതിയിരിക്കണം എല്ലാവരും. വെബ്ഡെസ്ക്, തത്വമയി ന്യൂസ്.